ഹലോ എവരിവൺ, ഞാനൊരു കിഡിലിന് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ചെറിയ പായാണ്. ചെറിയ പായൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാടുണ്ടാവും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 5 പായാണ്. 5 പായം ചെറുതായിട്ട് അരിഞ്ഞൊരു മിക്സി ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും 1 നുള്ളുപ്പും 1 നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തി കൊടുക്കാം. ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈക്കൊണ്ട് ജസ്റ്റ് മിക്സ് ചെയ്താലും മതി. പക്ഷെ നന്നായിട്ട് പേസ്റ്റ് കിട്ടാൻ ഇതേ കാരം ഒന്നും കൂടി പറ്റും. അപ്പോൾ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ നോക്കാം. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് മൈദയാണ്. മൈദ അല്ലെങ്കിൽ ഗോതമ്പ് എടുത്താലും മതി. ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ എടുക്കുന്നത് 1/2 കപ്പിൻ്റെ പകുതി, കുറച്ച് മതി, പാലെടുക്കുന്നുണ്ട്. പാലിനെ ഞാൻ 1/2 കപ്പ് എടുത്തിട്ടില്ല, അതിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ആദ്യം ഇപ്പം ഞാൻ മൈദ ചേർത്തി, ഇനി നമ്മൾ പാൽ ചേർക്കുക കുറച്ച്, പിന്നെയും കുറച്ച് മൈദ, പിന്നെയും കുറച്ച് പാലായിട്ട് ചേർത്തി കൊടുക്കുക. മൈദ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പാൽ ഒഴിക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനിയും ഞാൻ വീണ്ടും മൈദ ചേർക്കുകയാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം പാൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പാലും മൈദയും കൂടി മിക്സ് ചെയ്ത് ചേർക്കണമെന്ന് പറയുന്നത്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ കട്ട പിടിക്കാതെ കിട്ടും. കുറച്ച് ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1/2 കപ്പ് റവയാണ് ചേർക്കുന്നത്, വറക്കാത്ത റവയാണ്. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കരിഞ്ചീരകമാണ് ചേർക്കുന്നത്. ഇപ്പം ഞാൻ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവ് ഈ ഒരു പരുവാണ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ കാത്തക്കുന്നൊന്നുമില്ല, നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതാ എണ്ണയൊക്കെ പാർന്ന് ചൂടാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇടാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വെന്ത് കിട്ടുന്നു. പിന്നെ പുറം ഭാഗം പെട്ടെന്ന് കളറ് മാറും ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ. അപ്പോൾ നമുക്ക് പിന്നെ അത് കരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് സാവധാനം വേവിച്ചെടുക്കുക. ഞാൻ എക്സാക്റ്റ് റൗണ്ട് ഒന്നും ആവുന്നില്ല, ഞാൻ എനിക്കിഷ്ടമുള്ള മാതിരി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എനിക്കിഷ്ടമുള്ള മാതിരി ചെയ്യാം. ഇപ്പോൾ തന്നെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. 4 മണിക്ക് തയ്യാറാക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഒട്ടും സമയം പിടിക്കുന്നൊന്നുമില്ല. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.